റേഷൻ കടകൾ വഴി നൽകി വന്നിരുന്ന പുഴുക്കലരിയുടെ അളവ് വെട്ടിക്കുറച്ചുവെന്ന ആരോപണവുമായി ഇടുക്കി മൂന്നാറിൽ യൂത്ത് കോൺഗ്രസ് രംഗത്ത്. മൂന്നാറിലെ തോട്ടം മേഖലയിലെ ആളുകൾ കൂടുതലായി ഉപയോഗിച്ച് വന്നിരുന്നത് പുഴുക്കലരിയാണ്. AAY കാർഡുടമകൾ ഒഴികെ മറ്റ് കാർഡുകാർക്ക് നിലവിൽ പുഴുക്കലരി ലഭ്യമല്ലെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. അരി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സമരത്തിനൊരുങ്ങുകയാണ്. മൂന്നാറിലെ തോട്ടം മേഖലയിലെ തൊഴിലാളി കുടുംബങ്ങൾ കൂടുതലായി ഉപയോഗിക്കുന്നത് പുഴുക്കലരിയാണ്. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി തൊഴിലാളി കുടുംബങ്ങളുടെ ആശ്രയമായിരുന്ന പുഴുക്കലരി AAY കാർഡുടമകൾ ഒഴികെ മറ്റു കാർഡുകാർക്ക് റേഷൻ കടകൾ വഴി ലഭ്യമാകുന്നില്ലെന്നാണ് യൂത്ത് കോൺഗ്രസ് പ്രാദേശിക നേതൃത്വത്തിന്റെ ആക്ഷേപം. പിങ്ക് കാർഡ്, നീല കാർഡ്, വെള്ള കാർഡുടമകൾക്ക് നിലവിൽ കുത്തരിയും പച്ചരിയും മാത്രമാണ് റേഷൻ കടകൾ വഴി ലഭിക്കുന്നതെന്നും ഇത് തൊഴിലാളി കുടുംബങ്ങൾക്ക് ബുദ്ധിമുട്ടുയർത്തുന്നുവെന്നുമാണ് പരാതി. റേഷൻ കടകൾ വഴി പുഴുക്കലരി കൂടി ലഭ്യമാക്കാനുള്ള ഇടപെടൽ വേണമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. ரேஷனுடைய பொருள்கள் எல்லாம் இன்னைக்கு வெட்டி குறைக்கப்பட்டிருக்கிறது. யூடிஎஃப் கவர்மெண்ட் காலகட்டத்தில் பிபிஎல் கார்டுக்கு 30 கிலோ அரிசியும் மஞ்சள் கலர் கார்டுக்கு 30 கிலோ அரிசி கொடுக்கப்பட்டிருந்தது. இன்னைக்கு ரேஷன் அரிசி முழுமையாக எல்லாம் வெட்டி குறைக்கப்பட்டு இன்னைக்கு ரேஷன் கார்டுக்கு வந்து 4 கிலோ பச்சரிசியும் புழுங்கரிசி குத்தரிசி மாத்திரம் தான் இன்னைக்கு கொடுக்கப்படுகிறது. புழுங்கரிசி மொத்தத்தில் வெட்டி குறைக்கப்பட்டிருக்கிறது. எனவே உடனடியாக இடதுசாரியினுடைய சர்க்கார் முன்வந்து சாதாரணப்பட்டவர்களுக்கு அந்த அரிசி கொடுக்கக்கூடிய காரியங்களில் முன்வர வேண்டும். റേഷൻ കടകൾ വഴി മുൻപ് പുഴുക്കലരി ലഭ്യമായി വന്നിരുന്നതാണെന്നും ലഭിച്ചിരുന്ന വിഹിതം ക്രമേണ വെട്ടിക്കുറച്ചപ്പോൾ പൂർണ്ണമായി ഇല്ലാതാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നുവെന്നും യൂത്ത് കോൺഗ്രസ് ആരോപിക്കുന്നു. പുഴുക്കലരി വേണ്ടുന്ന കുടുംബങ്ങൾക്ക് നിലവിൽ അരി പുറത്തുനിന്ന് വാങ്ങി ഉപയോഗിക്കുകയേ മാർഗമുള്ളൂ. റേഷൻ കടകൾ വഴി പുഴുക്കലരി കൂടി ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് മൂന്നാറിൽ സമരത്തിനൊരുങ്ങുകയാണ്. കേരള വിഷൻ ന്യൂസ്, ഇടുക്കി.